ഹായ് ഫ്രണ്ട്സ്, ആഫ്റ്റർ ലോങ് ടൈമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബാംഗ്ലൂരുള്ള ശിവഗംഗ എന്നൊരു സ്ഥലമുണ്ട്, ഒരു ട്രെക്കിംഗ് പ്ലേസ് ഉണ്ട്. അവിടേക്ക് നമ്മൾ നടത്തുന്ന ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയാണ് പോകുന്നത്. ഈ ശിവഗംഗ എന്ന് പറയുന്നത് തുംകൂർ, ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ മാറി തുംകൂർ എന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ഒരു ബസ്സില്ല ശിവഗംഗയ്ക്ക്. അപ്പോൾ ഞങ്ങളിവിടുന്ന് മെജസ്റ്റിക്ക് പോയി, മെജസ്റ്റിക്കിൽ നിന്ന് ബസ്സോ ട്രെയിനോ ഏതാ നല്ലത് നോക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ വിഷ്ണു ഉണ്ട്, രാജേഷ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകുന്ന ഒരിക്കലും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. രാവിലെ ഒരു 3 വട കഴിക്കണ്ടേ, എങ്ങനെ യാത്ര പോകും ഇല്ല അണ്ണാ? നമ്മളൊരു യാത്ര വണ്ടിയിലൂടെ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ ഫേവറേറ്റ് കടയാണ്. ഇവിടെ നല്ല പൂ പോലത്തെ ഇഡ്ഡലി കിട്ടും. ഇവിടെ നിന്ന് നേരെ ടിൻ ഫാക്ടറി ഞങ്ങളിപ്പോൾ കയറി. അതിന് നേരെ മെട്രോ സ്റ്റേഷൻ, ബയ്യപ്പനാണ് മെട്രോ സ്റ്റേഷൻ. അവിടുന്ന് മെജസ്റ്റിക്, പിന്നെ അവിടുന്ന് മെജസ്റ്റിക് ബസ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മെജസ്റ്റിക് 62 രൂപയാണ്. ദോസ്പേട്ട എന്നുള്ള സ്ഥലത്തേക്കാണ് നമുക്ക് പോകുന്നത്. അവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷ കിട്ടും നമ്മുടെ സ്ഥലത്തേക്ക്. നമ്മളിപ്പോൾ ദാബാസ്പെട്ട് എന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഇപ്പോൾ ഓട്ടോയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ പോകുന്നത്. ഈ ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ്. ഓട്ടോൻ്റെ ബാക്കിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ്, പക്ഷേ നല്ല രസമുണ്ട്, അടിപൊളിയാണ് ഓട്ടോൻ്റെ ബാക്കിൽ നിന്നുള്ള എക്സ്പീരിയൻസ്. പക്ഷെ നമ്മൾ താഴേക്ക് നോക്കിക്കൊണ്ടാ തല ചുറ്റും, അവിടെ നേരെ നോക്കുക, മുകളിലേക്ക് നോക്കുക, സൈഡിലേക്കൊക്കെ നോക്കിക്കൊണ്ട് താഴേക്ക് മാത്രമേ നോക്കുക, തല ചുറ്റുന്നൊരു ഫീലൊക്കെ വരും കേട്ടോ. ഇപ്പോൾ 30 രൂപയാണ് ഇവിടെ നിന്ന് ഓട്ടോ ചാർജ്. 30 രൂപ കൊടുത്ത് 30 രൂപ. From here we need to go like this till up. Okay. സെൽഫോൺ യൂസ് ചെയ്യുന്നതിന് ഭയങ്കര ശ്രദ്ധിക്കണം. കാരണം ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്. ഏത് നിമിഷം ആരാ എപ്പോൾ വന്ന് ഫോണെടുത്ത് കളയോ, നമ്മുടെ കയ്യിലുള്ളൊക്കെ എടുത്ത് കളയോ, അത് കണ്ട് സൂക്ഷിക്കണം ഇവിടെ വരുന്നവർക്ക്. ഇതിവിടെ ഇങ്ങനെ കുറേ ഉണ്ട്. ഇതൊന്നും താണ്ടി വേണം നമ്മൾ കുറേ മുന്നോട്ട് പോകാൻ. ഇത് പണ്ടത്തെ ഓരോ കൽപ്പടവുകളാണ് ഈ കാണുന്നതൊക്കെ. കുറേ പൊട്ടി കുറേതൊക്കെ നശിച്ചു പോയി ഇവിടെ ഉള്ളതൊക്കെ. വലിയ എൻട്രൻസ് ഉണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് നമ്മളിതിങ്ങനെ കയറി ഇങ്ങനെ പോകണം. ഭയങ്കര വെയിലുണ്ട്. ഇപ്പം ഇവിടെ വരുന്നവര് ഉച്ച സമയത്താണ് വരുന്നെങ്കിൽ എല്ലാവരുടെയും ക്യാപ്പോ ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് നന്നായിരിക്കും. കാരണം വളരെയധികം സൺലൈറ്റ് ഉണ്ട് ഇവിടെ. ഓക്കെ, ക്ലെയിം ചെയ്ത് ഉള്ളിലേക്ക് പോകണം. വെയിലത്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നല്ലോണം ടയർഡാവുന്നുണ്ട്. ഏറ്റവും നല്ലത് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ട് വരുന്നതാണ് ഏറ്റവും ഉചിതമായ സമയം. ഈ വഴികളൊക്കെ താണ്ടി വേണം നമുക്ക് മുകളിലെത്താൻ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്ന വഴി. 5 രൂപയാണ് പ്രവേശന ഫീസ്.
അതിനുള്ളിൽ പോയാൽ പ്രതിഷ്ഠയും വഴിപാടൊക്കെ കാണാം, പൂജയൊക്കെ കാണാം. നമ്മൾ അമ്പലത്തിനുള്ളിൽ പോയൊരു കുഴിയുണ്ട്. ആ കുഴിൻ്റെ ഉള്ളിൽ കയ്യിലിട്ടാൽ നമുക്ക് കുറച്ച് വെള്ളം കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യപ്രകാരം നമ്മളെ കുഴിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വെള്ളം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, അരുതാത്തൊരു തെറ്റും ചെയ്തില്ല, നല്ലവരാണെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അതായത് ഇപ്പോൾ നമുക്ക് വെള്ളം കിട്ടുന്നതിന് നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ അമ്പലം കണ്ടു കഴിഞ്ഞാൽ പിന്നെയുണ്ട് അതിൻ്റെ മുകളിൽ വരെ നമുക്ക് പോവാം. അപ്പോൾ അതിലേക്കുള്ള വഴിയാണിത്. ഒരാളുകൾ കാണുന്നില്ല, മരത്തിൽ വളയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ട് തൊട്ടിലൊക്കെ കിട്ടുന്നില്ലേ, അതേപോലെ. ഇനി ഇതിൻ്റെ മുകളിൽ ആ മുകളിലേക്ക് എത്താം. കഠിനം തന്നെപ്പാ, കഠിനം. പോകുന്ന വഴിക്ക് ഒരുപാട് ഇരിക്കാനുള്ള സ്ഥലമാണ്. ഇനിയും ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും കയറണം. ഏകദേശം നടന്ന് തളർന്നു പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ള വിഷ്ണുവൊക്കെ ഇനിയും വരാണ്ട്, വിഷ്ണുവിനെ കത്തിക്കുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇരിക്കാൻ പറ്റുക. ഏകദേശം നമ്മളാണ്ട് അമ്പലമല്ലേ, അത് വെറും 20%, 80% ഇനിയും നടക്കാനുണ്ട്. അപ്പം എന്തായാലും നമ്മളത് കണ്ടിട്ട് മുകളിലെത്തിയിട്ട് നമ്മൾ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുള്ളൂ. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. നമ്മളിപ്പോൾ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. ഈ ടോപ്പിൽ കണ്ടോ ഒരു നന്ദി പ്രതിഷ്ഠയുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോകണം. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വ്യൂ പോയിന്റ് കാണില്ലേ, 2 തൂണ് പില്ലർ, അതൊരു വ്യൂ പോയിന്റ് ആണ്. ഇനി അങ്ങോട്ട് പോകണം നമുക്ക്. അത് നമുക്ക് നന്ദി ഇത് മിനിറ്റ് വിട്ടാം. അടിപൊളി കുളം താഴെ. നമ്മളിപ്പോൾ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. നന്ദി പ്രതിമേൻ്റെ അടുത്ത് ഇവിടെ നോക്കിയാൽ ഒരുപാട് സൈറ്റ് വ്യൂ ഉണ്ട്. നമ്മളങ്ങനെ ആ നന്ദി പ്രതിഷ്ഠ കണ്ട് ഒന്ന് നമ്മള് ടെമ്പിളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് മുകളിലുള്ള വേറെ ടെമ്പിളാണ്. ഇവിടെ നോക്കിയാൽ ഫുള്ള് ലോങ് സൈറ്റ് വ്യൂ ആണുള്ളത്. ഇവിടെ വന്നപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് കാഴ്ചയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റാറില്ല, ഈ തുഞ്ചത്തുണ്ടൊരു ബെല്ല് തൂക്കിയിട്ട് മണി തൂക്കിയിട്ടിരിക്കുന്നത്. അത് ആര് തൂക്കി എങ്ങനെ തൂക്കുന്ന ഒരു പിടുത്തമില്ല ആ തുഞ്ചത്ത്. അപ്പോൾ നമ്മളിവിടെ യാത്ര കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ് താഴേക്ക്. അപ്പോൾ ഒരു ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഏറ്റവും അടുത്തുള്ളൊരു പ്ലേസാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം കുറച്ച് അഡ്വഞ്ചറസ് ആണ്. പിന്നെ ആ ഒരു ക്ലൈമറ്റും എല്ലാം കൊണ്ടും നല്ല സംഭവമാണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ തന്നെ കിട്ടും. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു സ്പോട്ടാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ പ്ലേസാണ്. ഓക്കെ.